പയ്യന്നൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 38-ാം വാർഡിൽ നവീകരിച്ച പുതിയങ്കാവ് പൊതുകുളം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ നാടിന് സമർപ്പിച്ചു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 25 ലക്ഷം രൂപ ചെലവിലാണ് കുളം നവീകരിച്ചത്. പയ്യന്നൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 38-ാം വാർഡിൽ പുതിയങ്കാവ് പൊതുകുളം നവീകരിച്ചത്. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ കുളം നാടിന് സമർപ്പിച്ചു. ഈ പുതിയങ്കാവ് പൊതുകുളം നവീകരിച്ചു. വളരെ നല്ല ആംബിയൻസ് ആണ് ഇവിടെ. നല്ല ആൽമരമൊക്കെ ഉണ്ട്, ആളുകൾക്ക് വന്നിരിക്കാം. രാവിലത്തെ സ്ഥിതി എനിക്ക് അറിഞ്ഞൂടെ, വൈകുന്നേരം ഏതായാലും ഈ നേരത്ത് നല്ല തണലൊക്കെ ഉണ്ട്, ഇങ്ങക്ക് ഇരിക്കാം അന്തസ്സോടുകൂടി. എത്ര പൈസ ചിലവാക്കിയെന്ന് സെക്രട്ടറി റിപ്പോർട്ടിൽ വെക്കും. ഏതായാലും മനോഹരമായ രീതിയിൽ ഈ പുതിയങ്കാവ് പൊതുകുളം നവീകരിച്ചിട്ടുണ്ട്. ഇനി ഈ പ്രദേശത്തെ കുട്ടികൾ നീന്തം പഠിക്കണം. നീന്തൽ എല്ലാവരും അറിയണം. അവശ്യമായി ആൺ പെൺ വ്യത്യാസമില്ലാതെ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് നീന്തൽ. എപ്രകാരമാണോ നമ്മൾ സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്നത്, എപ്രകാരമാണോ നമ്മൾ കാർ ഓടിക്കാൻ പഠിക്കുന്നത്, എപ്രകാരമാണോ നമ്മൾ ടൂ വീലർ യൂസ് ചെയ്യുന്നത്, അതുപോലെ എല്ലാവരും നീന്തലും പഠിക്കണം. ഒരുപക്ഷെ മുതിർന്നവർക്ക് നീന്തൽ അറിയാം, കുട്ടികൾക്ക് അറിയണമെന്നില്ല. രക്ഷിതാക്കൾക്ക് പേടിയാണേ, കുളത്തിൽ വിടാൻ പറ്റുമോ? പുതിയങ്കാവ് കുളത്തിൽ കുട്ടികളെ പരിശീലിപ്പിക്കണം നീന്തൽ. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 25 ലക്ഷം രൂപ ചെലവിലാണ് പൊതുകുളം നവീകരിച്ചത്. IEC ഫണ്ടിൽ നിന്നും 45,000 രൂപ വിനിയോഗിച്ച് കുളത്തിൻ്റെ ചുറ്റുമതിലിൽ ജലസംരക്ഷണത്തിൻ്റെയും മാലിന്യ സംസ്കരണത്തിൻ്റെയും സന്ദേശം ഉൾക്കൊള്ളുന്ന പെയിൻറ്റിങ്ങും ഒരുക്കിയിട്ടുണ്ട്. നാട്ടുകാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും സഹായത്തോടെ കുളത്തിന് ചുറ്റുമായി പൂന്തോട്ടവും തയ്യാറാക്കി. കുളത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ TI മധുസൂദനൻ MLA അധ്യക്ഷനായി. നഗരസഭാ സെക്രട്ടറി MK ഗിരീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചെയർപേഴ്സൺ KV ലളിത, വൈസ് ചെയർമാൻ PV കുഞ്ഞപ്പൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ CJ, V ബാലൻ, VV സജിത, TP സമീറ, കൗൺസിലർമാരായ KK ഫലുഗുനൻ, PV സുഭാഷ്, ഇക്ബാൽ പോപ്പുലർ, വാർഡ് കൺവീനർ K രമേശൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മഴവിൽ ഫോക്ക് ബാൻഡിൻ്റെ പകർന്നാട്ടവും കുളിർപ്പൊയ്ക ഗാനസന്ധ്യയും അരങ്ങേറി. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ.